കോഴിക്കോട് നിന്ന് ഏകദേശം 43 കിലോമീറ്റർ അകലെയുള്ള വനപർവത്തിലേക്കാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ യാത്ര. മനുഷ്യൻ്റെ ഇടപെടലുകൾ ഇല്ലാത്ത പ്രകൃതിയുടെ സൗന്ദര്യം നമുക്കിവിടെ ആസ്വദിക്കാൻ സാധിക്കും. 30 രൂപയാണ് ഇവിടെ എൻട്രൻസ് ഫീ ആയിട്ടുള്ളത്. എന്താണ് വനപർവം എന്നറിയണ്ടേ? ഇനി നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം. വ്യത്യസ്ത ഇനം സസ്യങ്ങളുടെയും പിന്നെ ഔഷധ സസ്യങ്ങളുടെയൊക്കെ ഒരു മഹത്തായ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഈ കൊച്ചു വനത്തിലൂടെ ഒഴുകുന്ന പാത്തിപ്പാറ പുഴ, ഇതിൻ്റെ വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വ്യൂ പോയിൻറ്റ്സ്. പ്രകൃതി സ്നേഹികളെയും ഫോട്ടോഗ്രാഫേഴ്സിനെയൊക്കെ ഏറെ ആകർഷിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഈ കൊച്ചു കാട്ടുപാതയിലൂടെ പ്രകൃതിയെ അറിഞ്ഞുകൊണ്ട് ശ്രവിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ഒരു നിമിഷം മറ്റെല്ലാം മറന്നുകൊണ്ട് നമ്മൾ അതിൽ ലയിച്ചു പോകും. ആസ്വദിക്കാൻ അറിയാമെങ്കിൽ അത്രയ്ക്ക് മനോഹരമാണ് ഈ നടത്തം. അങ്ങനെ മുയൽപ്പാറ വാട്ടർഫാളിൻ്റെ കാഴ്ചകൾ കണ്ട് കാട്ടുപാതയിലൂടെ താഴേക്ക്. കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ കാഴ്ചകളുമായി വീണ്ടും വരാം. യാത്ര ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.